ഒരു റൈറ്റ് സൈസാണ് ഈ കാർ. അതുപോലെ തന്നെ ഡിസൈനിൻ്റെ കാര്യത്തിൽ കുറച്ച് അണ്ടർ പ്ലേഡ് ആണ്. മുഴച്ചു നിൽക്കുന്ന ഡിസൈൻ എലിമെൻറ്റ്സ് ഒന്നും തന്നെ ഇല്ല. ആ യൂറോപ്യൻ ശൈലിയിൽ തന്നെ. ഇൻഫാക്റ്റ് ഇത് ഒരു ജർമ്മൻ കാറിനെ അനുസ്മരിപ്പിക്കുന്നില്ലേ? അതിൻ്റെ ഗ്രില്ലും ലൈറ്റ്സും ആ ചേർന്നിരിക്കുന്ന രൂപം. ാണ് ഞാൻ പറഞ്ഞ SUV MG RX5. MGയുടെ റേഞ്ചിലെ മിഡ് സൈസ് SUV. MG RX5നെ ചലിപ്പിക്കുന്നത് ഒരു 2 ലിറ്റർ ടെർബോ എഞ്ചിനാണ്. 2 ലിറ്റർ എന്ന് പറയുന്നത് കേട്ട് നെച്ചു ചുളിക്കാൻ വരട്ടെ. 380 ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ്. ഒന്ന് കാല് കൊടുത്താൽ മതി, റെഡി ടു ഗോ. MG RX5 റേഞ്ചിൽ ഇതുകൂടാതെ ഇനിയൊരു എഞ്ചിൻ കൂടിയുണ്ട്. ഒരു 1.5 ലിറ്റർ ടെർബോ. അതിനും 250 ന്യൂട്ടൺ മീറ്റർ ടോർക്ക്. 6 സ്പീഡ് ട്രാൻസ്മിഷൻ, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് ഈ വണ്ടിയുടേത്. അത് സാമാന്യം നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. അതുപോലെ തന്നെ 1.5 ലിറ്റർ എഞ്ചിനോട് മേറ്റ് ചെയ്തിരിക്കുന്നത് 7 സ്പീഡ് ട്രാൻസ്മിഷനാണ്. അതായത് MG അവരുടെ ടെർബോ ചാർജ്ഡ് എൻജിൻസ് നന്നായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്നർത്ഥം. അത് പവർ ലഭിക്കാൻ മാത്രമല്ല, ഫ്യൂൽ ഇക്കോണമിയിലും അങ്ങനെ തന്നെ. ഇത് ഓരോ ഡ്രൈവിലും എനിക്ക് 10 കിലോമീറ്ററിന് മുകളിലാണ് മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരല്പം ബോഡി ലീൻ, വശങ്ങളിലേക്കുള്ള ഒരു വലിവ്, പക്ഷെ അത് മിക്ക SUVസിനും ഉണ്ട്. അപ്പോൾ SUV വാങ്ങുന്ന ആൾക്കാർ എന്താണ് തിരയുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. ഒന്ന്, റോഡിലുള്ള സെക്യൂരിറ്റി, പിന്നെ സ്പേസ്, അതുപോലെ തന്നെ സ്പിരിറ്റ് ഓഫ് അഡ്വഞ്ചർ. ഞാനിതിനെ വിളിക്കുന്നത് 3S ഓഫ് SUV ബയേഴ്സ് എന്നാണ്. ഈ സ്പിരിറ്റ് ഓഫ് അഡ്വഞ്ചർ എന്ന് പറയുമ്പോൾ പർവ്വതാരോഹണമോ അല്ലെങ്കിൽ ഡ്യൂൺ ബാഷിങ്ങോ അങ്ങനെ പോലുമല്ല പലരും ഉദ്ദേശിക്കുന്നത്. വീക്കെൻഡിൽ ഫാമിലിയുടെ കൂടെ ചെറിയൊരു യാത്ര, അൽകുദ്രയിലേക്കാകാം, ജബൽ ജയ്സിലേക്കാകാം. അങ്ങനെ നോക്കുമ്പോൾ RX5 ഓൾ വീൽ ഡ്രൈവ് ആണ്, ഡിഫറൻഷ്യൽ ലോക്കോട് കൂടി. RX5ൻ്റെ സൈസിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഏറെയുമല്ല കുറവുമല്ല, ഒരു കറക്റ്റ് സൈസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ കുറച്ച് അണ്ടർ പ്ലേഡ് ആണ്. നമ്മൾ ഒരു യൂറോപ്യൻ കാറിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ. പുറകിലും അങ്ങനെ തന്നെ. കണ്ടു പരിചയിച്ച് ഇഷ്ടപ്പെട്ട യൂറോപ്യൻ ശൈലിയാണ് ഇവിടെ എല്ലാം ദൃശ്യമാവുന്നത്. ജർമ്മൻ തഡൊന്നുമല്ല, പക്ഷേ പല കാറിലും ഉള്ളതുപോലെ ഒരു ശോഷിച്ച ഫീലിംഗ് അല്ല, ആരോഗ്യമുള്ള കാറാണ്. ക്യാബിൻ്റെ ഉള്ളിലും ആ യൂറോപ്യൻ ശൈലി തുടരുന്നു. പൊടിപ്പും തൊങ്ങലും കുറവ്, ക്ലാസി സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ്. പ്രത്യേകിച്ചും 80% ഈ ക്യാബിനിൽ എല്ലാം സോഫ്റ്റ് ടച്ചാണ്. അതുപോലെ തന്നെ ഡാഷിലും ഡോർ പാനലിലും മറ്റും തുന്നി പിടിപ്പിച്ച ഒരു ക്ലാസിനെസ് ഉണ്ട്. സ്റ്റിയറിംഗ് സ്റ്റൈലിങ്ങും സ്റ്റിയറിങ്ങിലെ ലെതറും, ഇൻഫാക്റ്റ് അതിൻ്റെ ബട്ടൺ അറേഞ്ച്മെൻറ്റ്സും എല്ലാം നന്നായിരിക്കുന്നു. പക്ഷേ ഈ ഇവിടെയുള്ള ബട്ടൺസിന് കുറച്ചൊരു ആ ഒരു യൂറോപ്യൻ ഗാംഭീര്യമില്ലെന്ന് തോന്നിയേക്കാം. കുറച്ചൊരു ലൈറ്റ് വെയ്റ്റ് ആണ്. ഒരു 8 ഇഞ്ചിൻ്റെ മൾട്ടിമീഡിയ സ്ക്രീനാണ്. അത് കളർന്ന് പറഞ്ഞാൽ പോരാ, മൾട്ടി കളറാണ്. പക്ഷേ AC കൺട്രോൾസ് കുറച്ച് പഴഞ്ചനാണെന്ന് തോന്നിയേക്കാം. ഇതാ നോക്കൂ. പക്ഷേ വളരെ സിമ്പിളാണ്. അതൊരു നല്ല കാര്യമല്ലേ. RX5ൻ്റെ ക്യാബിനിൽ ടെക് എന്ന് പറയുന്നത് ഒരു കണ്ടംപററി കൂൾ സംഗതിയല്ല. അത് കൺവീനിയൻസ്, സൗകര്യമാണ് ഇതിൻ്റെ കാതലായ സംഗതി. ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ്, കീലെസ് എൻട്രി ആൻഡ് സ്റ്റാർട്ട്, സ്മാർട്ട് ഫോൺ ലിങ്ക്. എന്തിന്? ഈ ഇലക്ട്രിക് ടെയിൽ ഗേറ്റ്, അതായത് ബൂട്ട് ഇലക്ട്രിക്കലി ഓപ്പൺ ചെയ്യാമെന്ന് മാത്രമല്ല, അത് ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാം. വളരെ തോട്ട്ഫുള്ളാണ്. ഒരു SUVയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യമാണ് സുരക്ഷിതത്വം, സേഫ്റ്റി. ഒരു അൾട്രാ ഹൈ സ്ട്രെങ്ത് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ഒരു കേജ്, ഒരു കൂടിനുള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ 6 എയർ ബാഗ്സും ഉണ്ട്. ഇതിൻ്റെ റിവേഴ്സിംഗ് ക്യാമറ സാമാന്യം നല്ലതാണ്. ഈ എത്ര ദൂരെയാണ് ഒബ്സ്റ്റക്കിൾ എന്നും എഴുതി കാണിക്കുന്നുണ്ട്, എത്ര മീറ്റർ ദൂരെയാണെന്നുള്ളത്. പക്ഷേ അരണ്ട വെളിച്ചത്തിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. GCC മൊത്തം ഉണ്ട് നാവിഗേഷനിൽ. അതുപോലെ സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റി അവൈലബിൾ.
RX5ൻ്റെ സവിശേഷതകളിൽ സ്റ്റൈൽ, സേഫ്റ്റി, സ്പേസ്, ഇതിലെല്ലാം സ്പേസ് ആയിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്യുന്നത്. എസ്പെഷ്യലി പുറകിൽ കാല് നീട്ടി വെക്കാൻ ആവശ്യത്തിന് സ്ഥലമുണ്ട്. അതുപോലെ നടുക്കിരിക്കാനാണെങ്കിലും ഇവിടെ യാതൊരു തടസ്സവുമില്ല. ഇവിടെ ആണെങ്കിലും ഇരിക്കാൻ സൗകര്യമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലത്തെ ബാക്ക് റെസ്റ്റ് കുറച്ച് ഫേമാണ്. അതുകൊണ്ട് കുട്ടികളായിരിക്കും പരാതി പറയാതെ ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ സ്ഥലം ആവശ്യത്തിന്. 595 ലിറ്റർ, 1-2 സൂട്ട് കേസൊക്കെ വെക്കാനും ഒരു എയർപോർട്ട് റണ്ണിനൊക്കെ ധാരാളം മതി. പക്ഷേ ഗ്രേറ്റ് സ്പേസ് എന്ന് പറയാനാവില്ല. ഇതിൻ്റെ താഴെയാണ് ആ ടയർ വരുന്നത്, സ്പെയർ ടയർ വരുന്നത്, സ്റ്റെപ്പിന് വരുന്നത്. പക്ഷേ സർപ്രൈസ്, ഇത് കണ്ടോ, ഇവിടെ ഇത്രയും കള്ളികളുള്ളത് കൊണ്ട് നമുക്കിതും നമ്മുടെ സ്റ്റോറേജിന് കൂടുതൽ യൂസ് ചെയ്യാം. ഇതിനും താഴെയാണ് സ്പെയർ ടയർ. സ്ഥലം കണ്ട് സർപ്രൈസ്ഡ് ആയെങ്കിൽ വില കേൾക്കും വരെ വെയിറ്റ് ചെയ്യൂ. MGയുടെ കാര്യത്തിൽ വില തന്നെയാണ് എപ്പോഴും ഏറ്റവും വലിയ സർപ്രൈസ്. പിന്നെ ടെക്നോളജി ഇംപ്രസീവ് അല്ലേ?